ക്രിസ്തുവിലേവർക്കും സ്നേഹവന്ദനം. സ്വന്തം കാര്യം ഭംഗിയായി നടക്കാൻ വേണ്ടി പലരും വളഞ്ഞ വഴിയൊക്കെ തേടിപ്പിടിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ. നമ്മുടെ ജീവിതത്തിലും അങ്ങനെ പല അനുഭവങ്ങളും ഉണ്ടല്ലേ. വളഞ്ഞ വഴിയിൽ കൂടെ നടന്ന് നാം പരാജയപ്പെടുന്ന, മറ്റുള്ളവർ ജയിക്കുന്ന അനുഭവം. ഒരുപക്ഷെ നമുക്കാണ് ആ നീതി കിട്ടേണ്ടത്. പക്ഷെ നമുക്ക് കിട്ടേണ്ട നീതി വളഞ്ഞ വഴിയിലൂടെ സഞ്ചരിച്ച് മറ്റു പലരും കവർന്നു കൊണ്ടുപോകുന്ന അനുഭവം നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നിട്ടില്ലേ? അതൊത്തിരി വേദനകൾ ഉളവാക്കുന്നതാ. കാരണം നേരായ വഴിയിലൂടെ നടക്കുന്ന നമുക്ക് അർഹതപ്പെട്ടതാ അത്. പക്ഷെ നമ്മെ ചതിച്ചും പറ്റിച്ചും വളഞ്ഞ വഴി തേടി നമ്മിൽ നിന്നും അത് അപഹരിച്ചു കൊണ്ടുപോകുന്ന മറ്റു ചിലർ പറയുമ്പോ അവർക്ക് പറയാൻ 100 ന്യായങ്ങളാ. അവരതിനു വേണ്ടി കുറെ നുണക്കഥകളൊക്കെ മെനഞ്ഞെടുക്കും. എന്നിട്ട് ആ നന്മ അവർ കവർന്നുകൊണ്ടുപോകും. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയരെ, ഞാൻ നിങ്ങളോട് ആത്മാവിൽ പറയട്ടെ, നേരോടെ നടക്കുന്നവർക്ക് ഒരു നന്മയും മുടക്കത്തില്ല. ദൈവം അവരുടെ കൂടെ ഇരുന്ന്, ഒരുപക്ഷെ ഇന്നത്തെ സാഹചര്യം പ്രതികൂലമായിരിക്കാം, ഈ നുണ പറഞ്ഞ് നടക്കുന്നവരൊക്കെ നിങ്ങൾക്ക് കിട്ടേണ്ടത് കവർന്നു കൊണ്ടുപോകുന്ന അനുഭവമായിരിക്കാം ജീവിതത്തിൽ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ അനുഭവിക്കുന്നതും അത് തന്നെയായിരിക്കാം. പക്ഷെ വചനം പറയാ, നേരോടെ നടക്കുന്നവർക്ക് ഒരു നന്മയും മുടക്കത്തില്ല. അതുകൊണ്ട് നിങ്ങളുടെ യാത്ര വളഞ്ഞ വഴിയിലേക്ക് പോകരുത്. വളഞ്ഞ വഴിയിലൂടെ പോകുന്നവർ എന്തും ചെയ്യട്ടെ, അത് നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട. മറിച്ച് നേരോടെ നടക്കുക. ഒരു ദിവസം ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചിരിക്കും. ജോസഫ് ആ മന്ത്രിക്കസരയിൽ കയറിയതുപോലെ വളഞ്ഞ വഴിയിലൂടെ സഹോദരന്മാർ പലതും ചെയ്തു. പക്ഷെ അതിനൊന്നും നിത്യമായ വിജയമുണ്ടാക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ് സത്യം. പക്ഷെ നേരോടെ നടന്ന ജോസഫ് അവസാനം മന്ത്രിക്കസരയിലേക്ക് കയറിയതുപോലെ നേരോടെ നടക്കുന്ന നിനക്ക് വേണ്ടി ദൈവം ഒരു ദിവസം സെറ്റ് ചെയ്തു വെച്ചിട്ടുണ്ട്. അതിനുവേണ്ടി കാത്തിരിക്കുക, നേരോടെ നടക്കുക. എന്തു വന്നാലും, എത്ര വേദന വന്നാലും വളഞ്ഞ വഴി തേടാതിരിക്കുക. ദൈവം നിന്നെ ഉയർത്തിയിരിക്കും. എവിടെയെല്ലാം നിന്ദിക്കപ്പെട്ടോ, എവിടെയെല്ലാം പരാജയപ്പെട്ടു എന്ന് തോന്നിയോ, എവിടെയെല്ലാം പരിഹാസം അനുഭവിച്ചോ, അവിടെയെല്ലാം ദൈവം നിന്നെ ഉയർത്തുന്ന ഒരു ദിവസമുണ്ട്. അതിനുവേണ്ടി കാത്തിരിക്കുക. ദൈവം നമ്മെ സഹായിക്കട്ടെ. ഗോഡ് ബ്ലെസ് യു. ആമേൻ.